നമസ്കാരം, ഷാംസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ആറ്റിങ്ങലുള്ള ബിനുചേട്ടൻ്റെ ആട് ഫാമിലെ കാഴ്ചകളോട്ടാണ്. കഴിഞ്ഞ കുറേ അധികം നാളുകളായിട്ട് ആടുകളെ പരിപാലിക്കുന്ന ഒരു കർഷകനാണ് ബിനുചേട്ടൻ. തുടക്കകാലത്തിൽ അദ്ദേഹം പരിപാലിച്ചിരുന്ന അന്യസംസ്ഥാന ആടുകളെയാണ്, പക്ഷേ ഇപ്പോൾ ഫാമിൽ കൂടുതലുള്ളത് മലബാറി ആടുകളാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന ബിനുചേട്ടൻ്റെ മലബാറി ആടുകളുടെ കാര്യങ്ങളാണ്. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ള കാര്യം നമുക്ക് കണ്ടു നോക്കാം. ബിനുചേട്ടാ, നമ്മുടെ ഈ ഒരു ഫാമിലെ ആട് വളർത്തൽ രീതിയെക്കുറിച്ചൊന്ന് പറഞ്ഞുതരോ? ഇത് ആട് വളർത്തൽ നമ്മൾ ചിന്തിച്ച് തുടങ്ങുമ്പോഴത്തേക്ക് തന്നെ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതിൻ്റെ ബിഗിനിങ് സ്റ്റേജ് മുതൽ ആടിനെ വാങ്ങുക എന്നുള്ളതല്ല നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത്. നമ്മൾ ഒരു കൂട് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഇതിനുള്ള തീറ്റപ്പുല്ല് പരിപാടികൾ, ഇത് ആദ്യം കൂട് നിർമ്മാണം, പിന്നെ തീറ്റപ്പുല്ല്, അത് കഴിഞ്ഞിട്ട് ആടിനെ സെലക്ട് ചെയ്യുന്ന രീതികൾ, ഇതെല്ലാം ഒന്നിനൊന്നോട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. നമ്മുടെ ഒരു വാണിജ്യാടിസ്ഥാനത്തിൽ ആട് വളർത്താനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ വൺ ബൈ വണ്ണായിട്ട് നമ്മൾ അറിഞ്ഞിരുന്നാൽ മാത്രമേ ഇതൊരു സക്സസ് ആവാനുള്ള സാധ്യതകളുള്ളൂ. നമ്മുടെ ഫാമിൽ ഇപ്പം ഏത് ഇനത്തിൽപ്പെട്ട ആടുകളെയാണ് പരിപാലിക്കുന്നത്? ആക്ച്വലി എൻ്റെ അറിവില്ലായ്മ കൊണ്ട് ഞാൻ ഒരുപാട് എല്ലാം മിക്സഡായിട്ട് ഈ വരുന്നവരെ കാഴ്ചക്കാരെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് പിന്നെ കാത് നീളമുള്ളതും പിന്നെ ശരീര വലിപ്പമുള്ളതുമായിട്ടൊക്കെ ഉള്ള ഒട്ടനവധി ഇന്ത്യയിലകത്തുള്ള ഒട്ടനവധി ബ്രീഡുകൾ ഞാനിവിടെ കൊണ്ടുവന്ന് പരിപാലിച്ചു. പക്ഷേ അതൊരു വാണിജ്യപരമായിട്ട് ഒരു സക്സസ് അല്ല എന്ന് എനിക്ക് തോന്നിയത് കാരണം ഞാൻ ഘട്ടമായിട്ട് ഇപ്പോൾ മലബാറി ആടുകൾ മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. നിലവിലിപ്പോൾ എത്ര ആടുകൾ നമ്മുടെ ഫാമിലുണ്ട്? ഞാൻ തുടങ്ങിയപ്പോഴത്തേക്ക് 5 മലബാറി ആടിനെ വെച്ചാണ് തുടങ്ങിയത്. പിന്നെ അതൊരു ഈ 2 വർഷം കൊണ്ട് ഈ കാണുന്ന 10-60ഓളം ആടുകളിലോട്ട് എത്തിക്കുകയാണ് ചെയ്തത്. ഈ ഒരു കൂട്, ഈ 60 ആടുകൾക്ക് ഈ ഒരു കൂട് നിർമ്മാണം എങ്ങനെയാണ്? എത്ര ഏരിയയിലാണ് ഈ ഒരു കൂട് നിൽക്കുന്നത്? വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് കൂട് നിർമ്മാണം. ഞാൻ ഈ യൂട്യൂബ് ചാനലുകളിലും മറ്റ് മാധ്യമങ്ങളിലൂടെയൊക്കെ കൂട് നിർമ്മാണം ഒരുപാട് നിർമ്മിക്കുന്നതിന് മുമ്പ് അത് വീഡിയോകൾ കാണുകയും പിന്നെ മറ്റുള്ളവരുമായിട്ട് ഡിസ്കസ് ചെയ്തതിലും നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, നമ്മുടെ ഈ പ്രത്യേകിച്ച് കേരളത്തിൽ വളരെ ഒരു നല്ല വിഭാഗം ആട് കർഷകരും വളരെ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് കൂട് നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ട്. അത് വളരെ വലിയൊരു മണ്ടത്തരം എന്നാണ് എനിക്ക് പറയാനുള്ളത്. യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് കാണാം, ഇവിടെ എല്ലാം ഇത് തറയെല്ലാം ചെയ്തേക്കുന്നത് തെങ്ങും തടി, ഇവിടെ നിന്ന തെങ്ങ് തന്നെ നമ്മൾ കട്ട് ചെയ്ത് വളരെ കോസ്റ്റ് ഇഫക്റ്റീവായിട്ടാണ് ഇത് മൊത്തം ചെയ്തേക്കുന്നത്. നല്ല എയർ സർക്കുലേഷൻ ഉണ്ട്. ഇത് പിന്നെ നെറ്റ് വെച്ചിട്ട്, ചെയിൻ ലിങ്ക് നെറ്റ് വെച്ചിട്ട് മൊത്തം സേഫാണ്. അതെനിക്ക് എത്ര ഹൈറ്റ് കൊടുത്തിട്ടുണ്ട് തറയിൽ നിന്ന്? തറയിൽ നിന്ന് ഒരു 8 അടിയോളം പൊക്കം വെച്ച്. ആക്ച്വലി ഇത്രയും പൊക്കം വേണ്ട, പക്ഷേ ഇതൊരു മൾട്ടി പർപ്പസ് ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഹൈറ്റ് കൊടുത്തത്. അപ്പോൾ എയർ സർക്കുലേഷനും കൂടും. റൂഫിൻ്റെ ഹൈറ്റ് കുറച്ച് കൂട്ടിയിട്ടത് കാരണം ഒരു കാരണവശാലും ചൂട് ഡയറക്റ്റ് ഇതിനകത്ത് ഏൽക്കുകയില്ല. ഇതിനകത്ത് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട് പല ഇനത്തിൽപ്പെട്ട ആടുകൾ. ഇത് ആക്ച്വലി നമ്മൾ ഈ എല്ലാത്തിനെയും ഒരുപോലെ തുറന്നു വിടുമ്പോഴത്തേക്ക് എല്ലാ ആടുകളിലും ചില ആടുകൾ അക്രമാസക്തരായിട്ടുള്ള ആടുകളുണ്ട്, നമ്മളെ മനുഷ്യരെ പോലെ തന്നെ. അപ്പോൾ അതൊക്കെ ഈ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ആടിനെയൊക്കെ അത് പ്രശ്നങ്ങൾ വരും. അതുകൊണ്ട് ഈ പ്രഗ്നൻസി ടൈം, പ്രസവത്തിന് മുമ്പും പ്രഗ്നൻ്റായി ഒരു 1-2 മാസം കഴിഞ്ഞിട്ടും കൂട് ഗേജ് തിരിച്ചിടുന്നതാണ് സേഫ്. നമ്മൾ ഓപ്പണായിട്ട് കിടക്കുമ്പോഴത്തേക്ക് ഒരുപക്ഷെ പ്രസവ സമയത്ത് പിന്നെ ആൾ കൂടെ ഇല്ലെങ്കിലൊക്കെ പ്രശ്നങ്ങൾ. ഇവിടെ നമ്മൾ ഒരു പ്രസവവും നമ്മളിവിടെ നിന്ന് പകൽ സമയത്തായാൽ പോലും നമ്മളത് ശ്രദ്ധിക്കാറില്ല. ആട് തന്നെ സ്വന്തമായിട്ട് ആ ഗേജിനകത്ത് പ്രസവിച്ച് അതിൻ്റെ കാര്യങ്ങളും എല്ലാവർക്കും നോക്കുന്നുണ്ട്. ചേട്ടൻ എവിടെ നിന്നാണ് നമ്മുടെ ഈ ഫാമിലിയുടെ ആടുകളെ വാങ്ങിച്ചത്? ആക്ച്വലി ആട് വാങ്ങുന്നതും ആട് തിരഞ്ഞെടുക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഒരു കാരണവശാലും വെളിയിൽ നിന്ന്, സംസ്ഥാനത്തുനിന്ന് പുറത്തുനിന്ന് ആടിനെ കൊണ്ടുവരാനായിട്ട് ഒരു പുതിയ സംരംഭകരും ശ്രമിക്കരുത്. അത് ഒരുപാട് ദുരന്തത്തിലേക്ക് ലാസ്റ്റിൽ എത്തും. നിങ്ങൾ എവിടെയാണോ ആട് പിന്നെ അതിൻ്റെ ഫാം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ഒരു 5 കിലോമീറ്റർ ചുറ്റളവിന് അല്ലെങ്കിൽ ഒരു 10 കിലോമീറ്റർ ചുറ്റളവിന് നിന്ന് മാത്രമേ ആടിനെ വാങ്ങാവൂ. അതുകൊണ്ടുള്ള ഗുണദോഷങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ അത് പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഈ ഒരു ഇതുകൊണ്ട് തീരത്തില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ആട് വളർത്താൻ ഉദ്ദേശിക്കുന്നു അവർ
മാക്സിമം 5 കിലോമീറ്റർ ചുറ്റളവിന് നിങ്ങൾ പോയി നേരിട്ട് കണ്ട് അതിൻ്റെ ഹിസ്റ്ററിയും കൂടെ എടുക്കണം. ആടിൻ്റെ ഹിസ്റ്ററി, അതിൻ്റെ പിന്നെ അച്ഛനാര് അമ്മയാര്, അതിൻ്റെ വീട്ടിൽ തന്നെ അച്ഛനും അമ്മയും ഉണ്ടെങ്കിലൊക്കെ ഇംബ്രീഡിങ് ഒക്കെ നോക്കി വേണം സെലക്ട് ചെയ്യാനായിട്ട്. മലബാറി ആടുകൾ എൻ്റെ രീതികൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കി അതിനെ മാത്രം ചൂസ് ചെയ്യുക. ഒരു കാരണവശാലും മറ്റ് ഇനങ്ങളിലോട്ട് തുടക്കക്കാരായിട്ടുള്ളവർ പോകരുത്. മലബാറിയെ മാത്രം ചൂസ് ചെയ്യുക. 5 കിലോമീറ്റർ ചുറ്റളവിനകത്ത് കിട്ടിയില്ലെങ്കിൽ പിന്നെ അടുത്ത 10 കിലോമീറ്റർ ചുറ്റളവിനകത്ത് നിന്ന് മാത്രമേ വാങ്ങാവൂ. എന്നിരുന്നാൽ മാത്രമേ നമുക്ക് പിന്നെ ഒരുപാട് രോഗങ്ങൾ, ഒത്തിരി കാര്യങ്ങളുണ്ട്. അത് നമുക്ക് പിന്നെ ബിഗിനേഴ്സിന് മീറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ചേട്ടൻ മറ്റുള്ള ആടുകൾ തുടങ്ങി മലബാറിൽ വന്ന് എത്തിയ ആളാണ്. ഈ മലബാറി ആടുകൾക്ക് മറ്റുള്ള ആടിൽ നിന്നുള്ള മേന്മ എന്താണ് ചേട്ടൻ കണ്ടിട്ടുള്ളത്? ഒരു ഉദാഹരണം, ബീറ്റൽ അല്ലെങ്കിൽ ജമുന പേരി എന്ന് പറയുന്ന ഒരു ആട് നമുക്കുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ ഈ ആടിനെ ഞാൻ കൊണ്ടുവന്ന് നിർത്തിയിരുന്ന ഒരു 15 മാസം എടുക്കുമ്പോഴാണ് അതിൽ നിന്ന് ഒരു കുട്ടീനെ ഉൽപ്പാദിപ്പിക്കുന്നത്. അത് ഒരു കുട്ടിയെ കാണത്തുള്ളൂ. നല്ലൊരു കേസിലും വളരെ റെയറായിട്ട് മാത്രമേ 2 അല്ലെങ്കിൽ അതിൽ കൂടുതലും വളരെ റെയറായിട്ട് മാത്രമേ കാണത്തുള്ളൂ. അപ്പോൾ ഈ 15-18 മാസത്തിൽ ഒരു കുട്ടിയെ പ്രസവിക്കുന്ന മറ്റിനങ്ങൾ അതിൻ്റെ കുട്ടി ഉൽപ്പാദനത്തിലുള്ള അളവും പിന്നെ അതിൻ്റെ വെയിറ്റും കൂടെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഓരോ 8 മാസം കൂടുമ്പോഴും എനിക്ക് മലബാറി ആടുകൾ പ്രസവിക്കുന്നുണ്ട്. അതിൽ 3 കുട്ടികൾ ഇവിടെ ഇപ്പം നിൽക്കുന്നതിലെല്ലാം ഞാൻ ചൂസ് ചെയ്ത് 3 കുട്ടികളോ അതിന് മുകളിലോട്ടുള്ളത് മാത്രമേ ഉള്ളൂ. ഒരു കുട്ടി പ്രസവിക്കുന്നത് വളരെ റെയറായിട്ട് മലബാറി ആടിൽ വരാറുള്ളൂ. 2 കുട്ടികൾ മിനിമം നല്ലൊരു ശതമാനവും 80-90% 2 കുട്ടികൾ കാണും, അല്ലെങ്കിൽ അതിന് മുകളിലോട്ട് കാണും. ചേട്ടാ, ഈ അന്യസംസ്ഥാന ആടുകൾ പക്ഷേ മലബാറി ആടുകളിനെക്കാട്ടിൽ വളർച്ചാ നിരക്ക് കൂടുതലല്ലേ? വളർച്ചാ നിരക്ക് കൂടുതലാണെങ്കിലും ഈ മറ്റ് ആടുകളെ നമ്മൾ കൊണ്ടുവരുമ്പോഴത്തേക്ക് ഈ ബീറ്റൽ എന്ന് പറയുന്നതിന് വളർച്ചാ നിരക്ക് കൂടുതലാണ്. അപ്പോൾ അതിനെ കൊണ്ടുവരുമ്പോഴത്തേക്ക് അതിൽ ഈ 15 മാസം 18 മാസത്തിൽ ഒരു കുട്ടി കിട്ടിയാൽ ഉണ്ടാവുന്ന ആ കുട്ടിയുടെ വെയിറ്റ് മറ്റതിന് ആ സമയത്ത് 2 വർഷത്തിൽ 3 പ്രസവം നടക്കുമ്പോഴത്തേക്ക് ഒരു പക്ഷേ 9 കുട്ടികൾ വരെ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ വെയിറ്റ് രണ്ടും കൂടെ കമ്പയർ ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് ഇറച്ചിയുടെ വില ഇന്നത്തെ വില എത്രയാണോ, അപ്പോൾ ഈ ഒരു കുട്ടിക്ക് ഒരു പക്ഷേ ഒരു 3 മാസം ആകുമ്പോഴത്തേക്ക് 25-30 കിലോ വെയിറ്റ് വരികയാണെങ്കിൽ മറ്റേ 9 കുട്ടിക്ക് എത്രയോ മടങ്ങ്, ഇതിനേക്കാളും മടങ്ങ് വെയിറ്റ് കയറും. നമുക്ക് അതിൽ മരണനിരക്ക് വളരെ കുറവായിരിക്കും. നമ്മുടെ പരിചരണവും വളരെ കുറച്ച് മതി മറ്റുള്ള വിദേശ ആടുകളെ സംബന്ധിച്ച് നോക്കുമ്പോഴത്തേക്ക്. ഫാമിലെ ഈ ആടുകളുടെ എല്ലാം ഒരു തീറ്റക്രമം, അതിനെക്കുറിച്ചല്ലോ ഒന്ന് പറഞ്ഞുതരോ? തീറ്റക്രമം നമുക്ക് ഇത്രയും ആടുകൾക്ക് കൊടുക്കാനായിട്ടൊരു നമ്മുടെ പുരയിടം ഉള്ളതുകൊണ്ട്, നമ്മൾ നല്ല വെള്ള സൗകര്യം ഉള്ളതുകൊണ്ട് നമ്മൾ പുല്ല്, നേപ്പിയർ പുല്ലുകൾ നട്ട് വളർത്തുന്നുണ്ട്. 2 നേരം പുല്ലാണ് ഇതിന് കൊടുക്കുന്നത്. രാവിലെയും വൈകുന്നേരവും പുല്ല് കൊടുക്കും. ഏകദേശം ഒരു 4 കിലോ മുതൽ 6 കിലോ വരെ ഒരു ദിവസം ഒരാടിന് വേണ്ടി വരും പുല്ല്. ഖരാഹാരം 2 പ്രാവശ്യമായിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മുതിർന്ന ഒരു വലിയ ആടിന് ഏകദേശം ഒരു 1/2 കിലോ അല്ലെങ്കിൽ ഒരു 400-450 ഗ്രാം ഖരാഹാരം കൊടുക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ഈ അതിന് ആവശ്യം വേണ്ടുന്ന എല്ലാ ഗുണങ്ങളും കിട്ടത്തക്ക രീതിയിലുള്ള ആഹാരങ്ങൾ നമ്മൾ മിക്സ് ചെയ്താണ് ഇവിടെ കൊടുക്കുന്നത്. ഒരു അപ്രോക്സിമേറ്റ്ലി നമുക്കൊരു ആടിന് 12 മുതൽ 15 രൂപ വരെ ഒരു ദിവസം ഈ ആഹാരത്തിന് വേണ്ടിയിട്ട് ചിലവാകും. ചേട്ടാ, നമ്മുടെ ഫാമിലെ മലബാറി ആടുകൾക്ക് എന്തെങ്കിലും പൊതുവായിട്ട് എന്തെങ്കിലും അസുഖങ്ങൾ വന്ന് കാണാറുണ്ടോ? അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു വേരമരുന്ന് പ്രയോഗം, അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞുതരോ? ആടുകൾക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഈ 5-10 കിലോമീറ്ററിനകത്ത് മാത്രം ആടുകളെ പർച്ചേസ് ചെയ്യുകയും ആ ആടുകളെ മാത്രം നമ്മൾ പരിചരിച്ച് പോവുകയും പിന്നെ മറ്റ് വെളിയിലുള്ള ആൾക്കാരുടെയോ മറ്റ് ആടുകളുടെയോ സമ്പർക്കം ഇല്ലാതിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ പൊതുവേ മലബാറി ആടുകൾക്ക് 100% രോഗം വരില്ല എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. ഇനി ഇതിൽ ഏതെങ്കിലും ഒരു കാരണവശാൽ പുറത്തുനിന്ന് ഒരാട് വന്ന് ജോയിൻ ചെയ്യുകയോ അല്ലെങ്കിൽ പുറത്തുള്ള ആൾക്കാർ വരികയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ചില രോഗങ്ങളൊക്കെ വരാനുള്ള സാധ്യതകൾ കുറച്ച് കൂടുതലാണ്. അപ്പോൾ ഈ നമ്മുടെ ആടുകൾക്കെല്ലാം PPR പോലുള്ള രോഗത്തിന് പ്രതിരോധ ശേഷിയും പ്രതിരോധ കുത്തിവയ്പ്പ് കാര്യങ്ങളെല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, വിരമരുന്ന് കൃത്യമായിട്ട് പ്രഗ്നൻ്റ് ആയിരുന്നാൽ പോലും നമ്മൾ വിരമരുന്ന് കൃത്യമായിട്ട് കൊടുക്കാൻ നോക്കണം. എത്ര മാസം തോറും എല്ലാ മാസവും കൊടുക്കുന്നതായിരിക്കും ഉചിതം. അത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഞാൻ ഇവിടെ എല്ലാ മാസവും കൃത്യമായിട്ട് നമുക്ക് ലോഗുണ്ട്, രജിസ്റ്റേർഡ് ബുക്കുണ്ട്, അതിനകത്ത് എഴുതി ചേർത്തുകൊണ്ട് നമ്മൾ എല്ലാ മാസവും തൂക്കം നോക്കിയാണ് കൊടുക്കുന്നത്.
വെയ്റ്റിനനുസരിച്ചിട്ടാണ് വിരമരുന്നിൻ്റെ അളവ് തീരുമാനിക്കുന്നത്. കൊച്ചുകുട്ടികൾക്കും വലുതിനും എല്ലാം അളവിൽ ചെറിയ വേരിയേഷൻസും ഉണ്ടാവാറുണ്ട്. നമുക്കിവിടെ ആടുകൾക്ക് ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടോ? തുടക്ക സമയങ്ങളിൽ ഞാൻ ഇൻഷുറൻസ് എടുത്തിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ എന്ന് വേണമെങ്കിൽ പറയാം, എനിക്ക് ഇൻഷുറൻസ് പ്രയോജനപ്പെടുത്താൻ പറ്റാത്തത് കൊണ്ട് ഭാവിയിലോട്ട് ഞാൻ ഇതുവരെയും പിന്നെ ആട്ടിനൊന്നും ഇൻഷുറൻസ് ഇതുവരെ എടുത്തിട്ടില്ല. മോർട്ടാലിറ്റി ഒന്നും വന്നിട്ടില്ല. 1% പോലും എനിക്ക് നമ്മളെ ഫാമിൽ സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് പിന്നെ ആ ഒരു പൈസ കളയണ്ട എന്ന് കരുതി ഇൻഷുറൻസ് എടുക്കുന്നില്ല. ഇതിൻ്റെ കാതിലെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, എല്ലാത്തിനും നമ്പർ നമ്മുടെ ഇവിടുത്തെ രജിസ്റ്റേർഡ് നമ്പറാണ്. അതിൻ്റെ കംപ്ലീറ്റ് ഹിസ്റ്ററിയും നമുക്ക് എത്ര വർഷം കഴിഞ്ഞാലും അതിൻ്റെ കംപ്ലീറ്റ് ഹിസ്റ്ററി മൊത്തം അറിയാൻ പറ്റും. ചില നമ്മളിവിടെ മുട്ടനാടുകൾ നമ്മുടെ ഫാമിലുണ്ട്, അത് വേറെ മലബാറി മുട്ടനെ നോക്കി വെളിയിൽ ചെയ്യിപ്പിക്കുകയാണോ? തുടക്ക സമയത്ത് നമുക്ക് മലബാറിയുടെ ഒറിജിനൽ മുട്ടൻ ഉള്ള സ്ഥലത്ത് കൊണ്ടുപോയി ചെയ്യിക്കുമായിരുന്നു. പിന്നെ ഘട്ടമായിട്ട് നമ്മളിവിടെ തന്നെ ജനിച്ച് വളർന്ന മുട്ടനെ ചൂസ് ചെയ്ത് അതിനെയാണ് ഇപ്പോൾ നമ്മൾ മാറ്റിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഇൻബ്രീഡിംഗ് ഉണ്ടാകാൻ സാധ്യത വരത്തില്ല ചേട്ടാ? അല്ല, അത് പിന്നെ അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ഈ ഹിസ്റ്ററി സൂക്ഷിക്കുന്നുണ്ട് എന്ന് പറഞ്ഞത്. അപ്പോൾ ഒരു കാരണവശാലും അങ്ങനെ ഉണ്ടാകത്തില്ല. അതുമല്ല, ഒരു വർഷത്തോളം അല്ലെങ്കിൽ ഒരു 1.5-2 വർഷത്തിനകത്ത് മുട്ടനെ മാറ്റുന്ന പരിപാടിയും കൂടെ ചെയ്യണം നമ്മൾ. ഒരു കാരണവശാലും കണ്ടിന്യൂസ് അതുമല്ല, നമ്മുടെ ഈ ഹിസ്റ്ററി ഉള്ളതുകൊണ്ട് നമ്മൾ ഒരു കാരണവശാലും അത് ക്രോസ് ആവാതെ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും. മുട്ടന്മാർക്ക് എന്തെങ്കിലും പ്രത്യേക പരിചരണം എന്തെങ്കിലും കൊടുക്കാറുണ്ടോ? ഈ മുട്ട പോലെ കൊടുത്ത് കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് ചോദിച്ചത്. അത് പിന്നെ അങ്ങനെ ഒരു പ്രത്യേക പരിചരണം നൽകേണ്ട ആവശ്യമില്ല. എന്നിരുന്നാൽ കൂടിയും കുറച്ച് മുട്ടയൊന്നും നമ്മൾ കൊടുക്കാറില്ല. എന്നാലും നമ്മൾ കുറച്ച് മറ്റ് അഡീഷണലായിട്ട് കുറച്ച് സപ്ലിമെന്റ് എല്ലാം കൂടെ കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ ഫുൾ ടൈം കൂടുതൽ തന്നെ ഇട്ടേക്കണം ആടിന്, നമ്മൾ അത് അഴിച്ചു വിടാറുണ്ടോ? ഇവിടെ ഇന്നിപ്പോൾ മഴ ആയതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ ഒരു ഉച്ചയ്ക്ക് ഒരു മണിക്കുള്ള ഫുഡ് നമ്മളിവിടെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അഴിച്ചു വിട്ടതിന് ശേഷമാണ് വൈകുന്നേരമുള്ള ഫുഡ് കൊടുക്കുന്നത്. അവിടെ വിശാലമായ ഇതുണ്ട്, അവിടെ പോയി മേഞ്ഞ് നടക്കും. അതിന് ശേഷം വൈകുന്നേരം തിരിച്ച് കയറും. അവിടെ കുളമൊക്കെ ഉണ്ട്, വെള്ളമൊക്കെ കുടിക്കുക, പുല്ലും എല്ലാം കടിച്ച് തിന്നിട്ട് വൈകുന്നേരം തിരിച്ച് കൂട്ടിൽ കയറുകയാണ് പതിവ്. നമുക്കൊരു നല്ല മലബാറി ആടിനെ എങ്ങനെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും? അത് പിന്നെ പഴയ ആൾക്കാർ ഒറ്റ നോട്ടത്തിൽ തന്നെ അത് പറയും. എന്നിരുന്നാലും നമുക്ക് ഈ കാത് ഒരു 7 ആകൃതിയിലായിരിക്കും ഈ മലബാറി ആട് സാധാരണയായി കാണുന്നത്. പിന്നെ ഈ മൂക്ക് ഒക്കെ പിങ്ക് കളറായിരിക്കും. വൈറ്റ് മാത്രമല്ല, എല്ലാ കളറിലും വരുന്നുണ്ട്. എന്നിരുന്നാലും വൈറ്റാണ് കൂടുതൽ മലബാറി ആടുകൾ ആയിട്ട് വരുന്നത്. കൊമ്പിൻ്റെ പ്രത്യേകത, പിന്നെ ശരീരഭാരം, സൈസ്, നമ്മളുമായിട്ടുള്ള ഇണക്കം, ഇതെല്ലാം മലബാറി ആടിൻ്റെ പ്രത്യേകതകളാണ്. നമുക്ക് എന്തെങ്കിലും സബ്സിഡിയോ കാര്യങ്ങളോ എന്തെങ്കിലും നമ്മുടെ ആട് ഫാമിന് വേണ്ടി ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്ന് കിട്ടിയിട്ടുണ്ടോ ചേട്ടാ? തുടക്ക സമയത്ത് ഗവൺമെൻറ് ഒരു സ്കീമിൽ ഉൾപ്പെടുത്തിയിട്ട് സബ്സിഡി കുറച്ച് കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ നമ്മൾ തന്നെ ഇൻവെസ്റ്റ് ചെയ്ത് ബാക്കി ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ചേട്ടൻ ഇപ്പോൾ ഇത്ര 60 ആടുകൾ ഇപ്പോൾ ഉണ്ട്, ഇത്രയും വലിയൊരു കൂടുണ്ട്. അപ്പോൾ ഇതിന് ഏകദേശം ഒരു എത്രത്തോളം ഇൻവെസ്റ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്? ഇതിൻ്റെ നല്ലൊരു ശതമാനവും പണിക്കാരെയും ഞാനും കൂടെ തന്നെയാണ് ഇതിൻ്റെ കൺസ്ട്രക്ഷനൊക്കെ കുറേയൊക്കെ ചെയ്തത്. ഈ തെങ്ങും തടിയൊക്കെ അടിച്ച് ഈ ഫ്ലോറിങ്ങിനൊക്കെ വളരെ ചീപ്പായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അത് കണക്ക് തന്നെ ഇത് താഴെ നിങ്ങൾക്ക് അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് നോക്കാം. അത് പിന്നെ ഒരു V ഷേപ്പിൽ ഫ്ലെക്സ് ആണ് ഉപയോഗിച്ചേക്കുന്നത്. ഇതൊക്കെ വളരെ ചീപ്പായിട്ടുള്ള കാര്യമാണ്. അത് ഷീറ്റുകളാണ്, അലുമിനിയം ഷീറ്റോ അല്ലെങ്കിൽ ഇരുമ്പിലുള്ള ഷീറ്റുകളൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അതൊക്കെ അശാസ്ത്രീയമായ രീതിയാണ്. അത് ചെയ്യുന്നവർ ഒരു വർഷം അല്ലെങ്കിൽ 2 വർഷം കൊണ്ട് അതിൻ്റെ ദോഷഫലങ്ങൾ മനസ്സിലാക്കും. അപ്പോൾ ഇത് ഫ്ലെക്സാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അറിയാലോ, വളരെ ചീപ്പായിട്ടാണ് ഫ്ലെക്സിൻ്റെ ഉപയോഗം, ഫ്ലെക്സിൻ്റെ എമൗണ്ട്. അത് കണക്ക് ഈ തെങ്ങും തടി, നല്ല കാതലുള്ള തെങ്ങും തടി മുറിച്ച് അറുത്ത് നമ്മൾ തന്നെ ആ ഒരു അളവിലൊക്കെ വെച്ചിട്ട് ഫാബ്രിക്കേറ്റ് ചെയ്തിട്ടേക്കുന്നതാണ്. ഇപ്പോൾ ഇത്രയും വർഷമായിട്ട് ഇവിടെ ഈ തെങ്ങും തടി കുറച്ചുകൂടെ ഉറപ്പ് കൂടി വരുന്നതല്ലാതെ ഇതിന് ഒരു തെങ്ങും തടി പോലും എനിക്ക് ഇതുവരെയും മാറ്റേണ്ടി വന്നിട്ടില്ല. അപ്പോൾ ഭീമമായ എമൗണ്ട് കൺസ്ട്രക്ഷന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടില്ല. ഇതെല്ലാം വലയും ഈ പിന്നെ ചെയിൻ ലിങ്ക് നെറ്റുമാണ് യൂസ് ചെയ്തേക്കുന്നത്. ഇതിനകത്ത് വെളിയിൽ നിന്ന് ഒരു കാക്കയ്ക്ക് പോലും കയറാനും പറ്റത്തില്ല. സേഫ്റ്റി വേണം. ഇപ്പോഴത്തുള്ള വലിയ പ്രശ്നം ഈ പട്ടിയുടെയും മരപ്പട്ടി, വള്ളിപ്പൂച്ചയുടെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ നിരന്തരം പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ അറിയുന്നുണ്ട്. പക്ഷേ ഇവിടെ നമുക്ക് അങ്ങനെ ഇതുവരെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ചേട്ടൻ ഈ ഒരു ആട് ഫാമിൽ നിന്ന് ഏതെല്ലാം രീതിയിലാണ് വരുമാനം നേടുന്നത്? ഇത് എന്നെ കൂടാതെ ഈ ഇത്രയും ആട് എന്തായാലും ഒരാളിനെ കൊണ്ട് പരിചരിക്കാനായിട്ട് ഫുൾ ടൈം പറ്റത്തില്ല. അപ്പോൾ ഇത് എന്നെ കൂടാതെ ഒരു ആളിനും കൂടെ എൻ്റെ സഹായത്തിനുണ്ട്. അപ്പോൾ അവർക്കൊരു മാസ ശമ്പളം കൊടുക്കേണ്ടി വരും. പിന്നെ ഈ എടുക്കുന്ന കാലിത്തീറ്റ, പുല്ല് നമുക്കിവിടെ ഇഷ്ടം പോലെ ഉണ്ട്. കാലിത്തീറ്റ
വേറെ മെഡിസിനായിട്ടോ വേറെ ഒന്നും അങ്ങനെ ഒരു ഭീമമായ എമൗണ്ട് ചെറിയൊരു 1% 2% അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ ഇതിൽ വരുന്ന മെയിൻ ചിലവുകൾ 2 എണ്ണമാണ്. ഒന്ന്, ഇതിന് കൊടുക്കുന്ന തീറ്റ വാങ്ങുന്നതിനുള്ള ചിലവ്. 2, ഇതിന് ജോലിക്ക് സഹായിയായിട്ട് നിൽക്കുന്ന ആളിനുള്ള ചിലവ്. അപ്പോൾ ഈ 2 ചിലവും ഞാൻ എല്ലാ മാസവും ഇതിൽ നിന്ന് 2 3 ആടിനെ എല്ലാ മാസവും വിറ്റുകൊണ്ടിരിക്കും. അപ്പോൾ അതിൽ നിന്ന് മുട്ടനാടുകൾ എന്തായാലും നമ്മൾ കൂടുതലൊന്നും നിർത്തത്തില്ല. 6 മാസം 7 മാസം കഴിയുമ്പോഴത്തേക്ക് മുട്ടനാടുകളൊക്കെ വിറ്റുകൊണ്ടിരിക്കും. അപ്പോൾ 2 3 ആടിൻ്റെ പൈസ എനിക്ക് ഇതിൽ ഇങ്ങനെ റൊട്ടേറ്റ് ആയിക്കൊണ്ടിരിക്കും. ഞാൻ ഇതിന് വേണ്ടിയിട്ട് വേറെ പൈസയൊന്നും ഇൻവെസ്റ്റ് ചെയ്യുകയോ എടുക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. ഇവിടെ നമ്മൾ ചനയാടിനെ അല്ലെന്നുണ്ടെങ്കിൽ കുഞ്ഞാടുകളെ കൊടുക്കാറുണ്ടോ? കർഷകരായിട്ടുള്ളവർ, യഥാർത്ഥ കർഷകർ കുഞ്ഞാടുകളെ കൊടുക്കത്തില്ല. എന്തെന്ന് പറഞ്ഞാൽ അത് കുഞ്ഞാടുകളെ കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്നത് ഈ ചെറിയ പ്രായത്തിൽ അതിന് വളരെ ചെറിയ പൈസ കിട്ടത്തുള്ളൂ, ചെറിയൊരു ശതമാനമേ കിട്ടത്തുള്ളൂ. ഈ ആടൊരു 6 മാസം, ഒരു 3 4 5 മാസമൊക്കെ കഴിഞ്ഞ് ഒരു 8 9 മാസം വരെയൊക്കെയാണ് അതിൻ്റെ വളർച്ച വരുന്നത്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് നമ്മുടെ ഇപ്പോൾ ഇത്രയും ആട് നിൽക്കുന്നതിൻ്റെ കൂടെ ഈ കുട്ടികൾ ഇങ്ങനെ വളർന്നു വന്നോളും. ചെറിയ ഒരു പരിചരണം മാത്രം മതി. അപ്പോൾ അതിന് വെയിറ്റ് ഗെയിൻ ചെയ്യുന്നത് ഒരു 9 മാസം ആകുമ്പോഴത്തേക്കാണ് ആക്ച്വലി അതിൻ്റെ നല്ലൊരു വെയിറ്റ് ഗെയിൻ ചെയ്യുന്നത്. ആ സമയത്ത് കൊടുക്കുമ്പോഴായിരിക്കും നമുക്ക് കൂടുതൽ ലാഭമാവുന്നത്. അപ്പോൾ പെറ്റ് ആടിനെയൊക്കെ അന്വേഷിച്ച് ഒരുപാട് പേര് ഇവിടെ വരാറുണ്ട്. സന്തോഷകരമായിട്ട് ഞാനതെല്ലാം അവോയ്ഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരു കാരണവശാലും ചെറിയ ആടുകൾ നമ്മളിവിടെ നിന്ന് കൊടുക്കാറില്ല. അത് കണക്ക് പ്രഗ്നൻറ്റ് ചെനയാട് അതൊന്നും കൊടുക്കാറില്ല. ചെനയാടിനെ കൊടുക്കുന്നല്ലേ ഏട്ടാ കൂടുതൽ ലാഭം? ചെനയാടിനെ കൊടുക്കുന്നതിനേക്കാൾ ബെറ്റർ നമ്മൾ ഈ വെയിറ്റ് നോക്കിയിട്ടാണ് ആടിനെ കൊടുക്കുന്നത്. ആ ചെനയാട് ഒരു 2 3 4 മാസം ആയ ചെനയാട് 1 2 മാസം കൊണ്ട് നിർത്തിയിരുന്നു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും അതിൽ നിന്ന് 2 3 കുട്ടികളെ, ചിലപ്പോൾ 4 കുട്ടികളെയൊക്കെ കിട്ടും. അപ്പോൾ അത് മണ്ടത്തരമാണ് നമ്മളത് ചെയ്യുന്നത്. നമ്മളെ ഈ കുട്ടികളെ വളർത്തിയിട്ട് മുട്ടനാടിൻ്റെ കുട്ടികളെ 9 8 മാസം ആകുമ്പോഴത്തേക്ക് പിന്നെ നമുക്ക് വേണ്ടാത്തതായിട്ടുള്ള പെണ്ണാടിൻ്റെ കുട്ടികളെയും ആ സമയമാകുമ്പോഴത്തേക്ക് കൊടുക്കുന്നതായിരിക്കും ഉചിതം. ഇവിടെ നമ്മൾ എങ്ങനെ തൂക്കം നോക്കിയിട്ടാണ്? അതൊരു മതിപ്പ് പോലെയാണ് ഇവിടെ തൂക്കമാണ് നോക്കിയിട്ടാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു തൂക്കത്തിന് ഒരു എത്ര കിലോ? ഇപ്പോൾ 400 രൂപയാണ് 1 കിലോ ലൈവ് വെയിറ്റിന് 400 രൂപ എന്നുള്ള രീതിയിലാണ് കൊടുത്തു വരുന്നത്. ചേട്ടാ, പുതിയതായിട്ടൊരു സംരംഭകൻ ഈ ഒരു ആട് വളർത്തലിലോട്ട് വരുമ്പം എന്താണ് അദ്ദേഹത്തിന് ചേട്ടൻ്റെ ഒരു അനുഭവത്തിൽ പറയാനുള്ളത്? ഇപ്പോൾ ഈ പ്രവാസികൾ ഗൾഫ് ജീവിതം എല്ലാം അവസാനിപ്പിച്ച് വരുന്നതിൽ കൂടുതലും കാർഷിക മേഖലയിലോട്ടാണ് വരുന്നത്. സന്തോഷം, നല്ല കാര്യമാണ്. കേരളത്തിന് ഒരുപാട് ഗുണം ചെയ്യട്ടെ. പക്ഷേ അതിൽ നല്ല ഈ മേഖലയിലോട്ട് വരുന്നതിൽ ഒരു 90% പേരും പശു, ആട് ആ ഒരു രീതിയിലോട്ടാണ് തിരിഞ്ഞിട്ടുള്ളത്. അതും നല്ല കാര്യം, നന്നായിരിക്കട്ടെ. പക്ഷേ ഇതിലൊരു വലിയ അപാകത ഇപ്പോൾ ഈ ഒരു അടുത്ത കാലത്ത് ഈ ഒരു 6 മാസത്തിനകത്ത് എനിക്ക് കാണാൻ പറ്റിയ വലിയൊരു അപാകത, ആട് വളർത്തലിൽ കൂട് നിർമ്മാണത്തിന് ഭീമമായ എമൗണ്ട് ചിലവാക്കിയിട്ട് കുറച്ച് ആടുകളെ മേടിച്ച് നിർത്തി. അപ്പോൾ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ട് എത്രയോ വർഷം കഴിഞ്ഞാലും ഈ ആട് കർഷകന് ഒരിക്കലും അത് തിരിച്ച് വരാത്ത രീതിയിലുള്ള ഹൈടെക് രീതിയിലുള്ള കൂട് നിർമ്മാണമാണ് കേരളത്തിൽ കണ്ടുവരുന്നത്. ഫ്ലോറിംഗ് ആയാലും റൂഫിംഗ് ആയാലും മറ്റ് സംവിധാനങ്ങളായാലും ഒക്കെ വളരെ ഹൈടെക് രീതിയിൽ ആടിൻ്റെ കൂട് നിർമ്മാണം കാണുന്നുണ്ട്. അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം. ഒരിക്കലും ഭീമമായ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് കൂട് നിർമ്മാണത്തിന് വേണ്ടി, കൂട് സേഫ് ആയിരിക്കണം, പക്ഷേ കൂട് നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഭീമമായ ഒരു എമൗണ്ട് കളയാതിരിക്കുക. ഒരുപാട് സ്ഥലങ്ങളിൽ വിജയിച്ചതും പരാജയപ്പെട്ടതുമായിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങൾ സന്ദർശിക്കുകയും ഒട്ടനവധി ആട് വളർത്തുന്ന കർഷകരുമായിട്ട് ബന്ധപ്പെട്ട് ഇത് പോയി നിന്ന് കണ്ട് മനസ്സിലാക്കിയിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ അതിലുള്ള വരായികൾ കംപ്ലീറ്റ് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഒരു കാരണവശാലും ബൾക്കായിട്ട് ആടിനെ ഒരു 2 ആടിൽ കൂടുതൽ ഒരിക്കലും വാങ്ങാൻ പാടില്ല പുതിയ കർഷകൻ. ഒരാടിനെ വാങ്ങുക, നോക്കുക, സ്വന്തമായിട്ട് പരിചരിക്കുക. ഒരു കാരണവശാലും ആടിന് 20 ആട് വരെ മറ്റാരെയും വെച്ച് പരിചരിക്കരുത്. സ്വന്തമായിട്ട് പരിചരിക്കുക. അതിന് ഉണ്ടാകുന്ന രോഗങ്ങൾ, അതിൻ്റെ ശീലങ്ങൾ, മറ്റ് കാര്യങ്ങളെല്ലാം സ്വന്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ബൾക്കായിട്ട് ഒരു കാരണവശാലും വാങ്ങരുത്. 1 2 3 4 ഇങ്ങനെ ക്വാണ്ടിറ്റി കൂട്ടി കൊണ്ടുവരികയേ ചെയ്യാവൂ. അതുപോലെ ആൾക്കാരെ പ്രീതിപ്പെടുത്താനായിട്ട്, കാഴ്ചക്കാരെ പ്രീതിപ്പെടുത്താനായിട്ട് മറ്റ് വിദേശ ആടുകളെ ഒന്നും വാങ്ങി നിർത്തുന്നത് ലാഭകരമാവത്തില്ല. എൻ്റെ അനുഭവത്തിലാണ്. അത് മലബാറി ആടുകളെ മാത്രം ചൂസ് ചെയ്ത് വാങ്ങുന്നതായിരിക്കും ഉത്തമം.